അപ്പോൾ നമ്മൾ ഈ സ്പോട്ട് കണ്ടതിന് ശേഷം നമ്മൾ അടുത്തത് ഇവിടുത്തെ പൈമരക്കാട് കാണാൻ പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അലീഷ സ്പേസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുട്ടിക്കാനത്താണ്. ഇവിടെ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു അടിപൊളി കോട കാണാൻ പറ്റും. അടിപൊളി വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. കുട്ടിക്കാനത്തേക്കുള്ള ഈ ഒരു റൈഡ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോടമഞ്ഞും അതുപോലെ തന്നെ ചെറിയ ചാറ്റൽ മഴയും. പക്ഷെ നമ്മൾ ഒരു അത്യാവശ്യമുള്ളതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ റൈഡിന് ഇറങ്ങിയത്. എന്താണേലും ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആയിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ വളഞ്ഞിങ്ങാനം വാട്ടർഫോൾസും അതുപോലെ തന്നെ അമ്മച്ചിക്കോവിൽ, നിങ്ങൾ പല സിനിമയിലും കണ്ടിട്ടുണ്ടാകും, അമ്മച്ചിക്കോവിലും പിന്നെ പൈമരക്കാടും, ഇതെല്ലാം നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ കാണുന്നതാണ് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്. ഇതിലെ വരുന്ന ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ നിർത്തി ഫോട്ടോ ഒക്കെ എടുത്ത് പോകുന്നതാണ് കാണാൻ പറ്റിയത്. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ അടുത്തത് അമ്മച്ചിക്കോവിൽ കാണാൻ പോവുകയാണ്. നമ്മൾ നേരെ കുട്ടിക്കാനം സെൻട്രൽ ജംഗ്ഷൻ എത്തിയതിനു ശേഷം അവിടുന്ന് റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമ്മച്ചിക്കോവിലേക്ക് പോകാം. അമ്മച്ചിക്കോവിലിന്റെ ഒരു രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടുത്തെ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ആണ് എന്ന് പറഞ്ഞാൽ ആണ്, അല്ല എന്ന് പറഞ്ഞാൽ അല്ല. കാരണം ആ വഴിക്ക് പോകുന്നതിന് നമുക്ക് പ്രത്യേക ബോർഡോ സൈൻ ബോർഡോ ഒന്നുമില്ല. ഒരു 25 ഏക്കർ സ്ഥലത്തിന് നടുവിലുള്ള ഒരു വീടാണ് അമ്മച്ചിക്കോവിൽ. നമ്മുടെ മലയാള സിനിമകളിലൂടെയും ഒക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ആകാശഗംഗ എന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് അമ്മച്ചിക്കോവിൽ കാണാൻ സാധിക്കും. ഒരു 200 വർഷം പഴക്കമുള്ള ഒരു കെട്ടിടമാണിത്. ഈ ഒരു റൂട്ടാണ് കേട്ടോ നമ്മൾ അമ്മച്ചിക്കോവിലേക്ക് പോകുന്നത്. ഈ ഒരു റൂട്ട് നമ്മൾ കുറച്ച് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ലെഫ്റ്റിലേക്ക് ഒരു പൊളിഞ്ഞു കിടക്കുന്ന ഒരു ഗേറ്റ് കാണാൻ സാധിക്കും. നമ്മളൊരു കാടിന് നടുവിലൂടെ പോകുന്ന ഒരു പ്രതീതിയാണ് കേട്ടോ ഈ വഴിയിലൂടെ പോകുമ്പോൾ. പിന്നെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ടൈം ഒരു 5 മണി ആ ഒരു ടൈം ആയിരുന്നു. ഈ ഒരു ഗേറ്റ് കണ്ടില്ലേ, ഈ ഒരു ഗേറ്റിനുള്ളിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകേണ്ടത്. ഇവിടെ ഒരു സൈൻ ബോർഡോ അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഒന്നും തന്നിട്ടില്ല ഏത് വഴിയാണ് പോകേണ്ടത് എന്നുള്ളത്. ഇതിലെ നമ്മൾ കുറെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നും നമ്മൾ എന്തോ ഒരു വനത്തിനുള്ളിലൂടെ യാത്ര ചെയ്യുന്നത് പോലെ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5 മണി അടുത്ത് വരുന്ന ഒരു ടൈമിലാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്.
അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ച് ഇറങ്ങി പോവുകയും ചെയ്യണം. കാരണം ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നീട് അത് വളരെ ബുദ്ധിമുട്ടാണ്. 25 ഏക്കറിന് നടുവിലുള്ള ഒരു വീട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എന്തിന് നടുക്കായിട്ടാണ് ആ വീട് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത്. ഇങ്ങനത്തെ ഒരു ലൊക്കേഷന് വേണ്ടി ആയിരിക്കും മിക്കവാറും ആ ഒരു മൂവിക്ക് വേണ്ടി അവർ ഈ സ്പോട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ലൊക്കേഷനാണ്. നമ്മൾ ഇത്രയും എത്തിക്കഴിയുമ്പോൾ നമ്മൾ റൈറ്റിലേക്ക് നമ്മൾ പോകണം. ഇവിടെ നമുക്ക് കൂറ്റൻ മരങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ റൈറ്റിലേക്ക് പോയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ അമ്മച്ചി കോവിൽ അവിടെ സ്ഥിതി ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഈ ഒരു വീടിനെയാണ് അമ്മച്ചി കോവിൽ എന്ന് പറയുന്നത്. ഇത് 200 വർഷം പഴക്കമുള്ള ഒരു വീടാണ് കേട്ടോ. ഇതിനകത്ത് പണ്ടത്തെ രാജാക്കന്മാര് ഒക്കെ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇതിനകത്തുനിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള രഹസ്യ വഴികളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറച്ചില്. ഇപ്പോൾ ഇവിടെ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് നമുക്ക് അകത്ത് കയറി വീഡിയോ എടുക്കാനോ ഷൂട്ട് ചെയ്യാനോ ഒന്നും അവര് സമ്മതിക്കുകയില്ല. ഞാൻ ജസ്റ്റ് വീടിന്റെ ഫ്രണ്ട് വരെ ഒന്ന് പോയി നോക്കി. പക്ഷെ അതിനകത്ത് 2 പേരും ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അവരൊന്നും ഇറങ്ങിയൊന്നും വന്നില്ല. അതുകൊണ്ട് നമുക്ക് ബാക്കിയൊന്നും ഷൂട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. അതുപോലെ തന്നെ ഞാനും ഇവിടെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്കൊന്ന് കാണാമെന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി സ്പോട്ടാണ്. ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു 25 ഏക്കർ സ്ഥലത്തിനുള്ളിൽ ഇങ്ങനെ ഒരു ഒറ്റപ്പെട്ട ഒരു വീടെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതും 200 വർഷം പഴക്കമുള്ള ഒരു വീട്. നമ്മുടെ ക്യാമറയിൽ ഒക്കെ മഞ്ഞ് കയറിയുകൊണ്ടാണ് നമുക്ക് ഇച്ചിരി ക്ലാരിറ്റി കുറഞ്ഞു പോയത്. അത് നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ഈ മഴയത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ഉള്ള പ്രതിസന്ധികൾ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തത് നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ സാധിച്ചു. നമ്മൾ മെയിൻ റോഡിൽ എത്തിയപ്പോഴേക്കും നന്നായിട്ട് കോടമഞ്ഞ് കയറി നമുക്ക് വഴിയൊന്നും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കോടമഞ്ഞായിരുന്നു. നമ്മൾ പതുക്കെയാണ് പോകുന്നത്. പക്ഷെ ആ ഒരു റൈഡ് അടിപൊളിയാണ് കേട്ടോ. ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല. ഇഷ്ടം പോലെ ടൂറിസ്റ്റും ഉണ്ട്. എന്തായാലും നല്ലൊരു വ്യൂ ആണ്. ഈ പോകുന്ന റോഡ് നേരെ ആ ഒരു വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്. മഴയൊക്കെ ആയിരുന്നത് കൊണ്ട് റോഡെല്ലാം വെള്ളം ഒലിച്ച് ചെളിയായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സേഫ് ആയിട്ടാണ് നമ്മൾ റൈഡ് ചെയ്യുന്നതും. ഇതാണ് വ്യൂ പോയിന്റ്. ഇവിടെ വന്നിട്ട് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ കോടയാണ്, ഫുള്ള് കോട കയറി കിടക്കുവാണ്. ഈ കോട കയറി കിടക്കുന്നത് കാണാനും അതിന്റെ ഒരു ത്രില്ല് വേറെയാണ് കേട്ടോ. കണ്ടില്ല, എന്റെ ഗ്ലാസ് മുഴുവൻ മഞ്ഞ് കയറി ഒന്നും കാണത്തില്ലാത്ത സിറ്റുവേഷനാണ്. ഇതുപോലെ ഗ്ലാസ് ഇല്ലാതെ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റാത്തവർ ഇങ്ങനത്തെ സ്ഥലത്തൂടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഈ സ്പോട്ട് കണ്ടതിന് ശേഷം നമ്മൾ അടുത്തത് ഇവിടുത്തെ പൈമരക്കാട് കാണാൻ പോവുകയാണ്. നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, കാരണം എല്ലാം മഞ്ഞ് കയറി കിടക്കുകയായിരിക്കും. എന്തായാലും നമ്മളിവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ അവിടെ കൂടി കവർ ചെയ്തിട്ട് നമ്മൾ പോകാനുള്ള പ്ലാനിലാണ്. അപ്പോൾ നമുക്ക് നേരെ പൈമരക്കാട്ടിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ പൈമരക്കാടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒന്നും കാണാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. മൊത്തം കോടമഞ്ഞ് കയറി കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ അകത്തേക്ക് ഒന്നും പോയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ കാലിനടിയിൽ നിന്ന് എന്തോ കടിക്കുന്നതായിട്ട് എനിക്ക് ചെറിയൊരു വേദന തോന്നിയത്. അപ്പോഴാണ് മനസ്സിലായത് ഇവനാണ് സംഭവം. നമ്മുടെ ചോര കുടിക്കുന്ന ഈ പുഴു ഇത് എവിടുന്നോ കയറിയിട്ടുണ്ട് നമ്മുടെ മേത്തേക്ക്. അപ്പോൾ ഞാനിത് എടുത്ത് മാറ്റി ആള് പതുക്കെ നടന്ന് ആളുടെ വഴിക്ക് പോവുകയാണ്. എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലത്തൂടെ നമ്മൾ വരുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സാധനം നമ്മുടെ കാലിലൊക്കെ കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചോര മുഴുവൻ ഊറ്റി കുടിക്കും. അപ്പോൾ ഞങ്ങൾ പൈമരക്കാടൊക്കെ കണ്ട് നമ്മൾ നേരം വളരെ ഇരുട്ടി വരുന്നു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴിയാണ്. അപ്പോൾ നമ്മൾ വളരെ ഈ മഴയത്ത് വളരെ ബുദ്ധിമുട്ടിയാണ് നിങ്ങളെ കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്തത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ സ്റ്റേ ട്യൂൺഡ്. ബൈ.